ജില്ലയിലെ കോവിഡ് വ്യാപനം ആശങ്കയായി മാറുമ്പോഴും കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേ നിർമ്മാണം മുന്നോട്ട് തന്നെ. ടെക്നോ പാർക്കിന്റെ പ്രവേശന കവാടം മുതൽ CSI ആശുപത്രിക്ക് സമീപം വരെയുള്ള 2.8 കിലോമീറ്റർ ദൂരത്തിലാണ് ഹൈവേ നിർമ്മിക്കുന്നത്. ബൈപ്പാസ് ജംഗ്ഷൻ മുതൽ AJ ആശുപത്രി വരെ 320 മീറ്ററിൽ 10 കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കുന്ന ജോലിയാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുന്നത്. ഇനി 200 മീറ്റർ ഭാഗത്തെ ജോലികൾ മാത്രമേ ആരംഭിക്കാനുള്ളൂ. ഇപ്പോൾ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുൻവശത്ത് പില്ലറുകൾ നിർമ്മിക്കുന്ന ജോലിയാണ് നടക്കുന്നത്. ലോക്ക്ഡൌൺ കാരണം അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ തടസ്സമുണ്ടായിരുന്നു. മഴ കാരണം ക്വാറികൾ അടച്ചിട്ടതിനാൽ കല്ലുകൾ, ചല്ലി അടക്കമുള്ള മെറ്റീരിയലുകൾ കിട്ടാനും വൈകി. കാലാവസ്ഥ ചതിച്ചില്ലെങ്കിൽ 1 മാസം കൊണ്ട് പൈലിംഗ് ജോലികൾ പൂർത്തിയാകും. കഴിഞ്ഞ മാസം 15 തൊഴിലാളികളെ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വിമാനമാർഗമാണ് എത്തിച്ചത്. ഇവർ ക്വാറന്റൈൻ കാലാവധി കഴിഞ്ഞ ശേഷമാണ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ ആഴ്ചയും വിമാനമാർഗം തൊഴിലാളികളെ എത്തിച്ചിരുന്നു. ഇവർ ഇപ്പോൾ ക്വാറന്റൈനിലാണ്. 120 തൊഴിലാളികളാണ് നിർമ്മാണത്തിന് ഇപ്പോഴുള്ളത്. കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങൾ എൻ്റെ നോട്ടത്തിലാണ് നടക്കുന്നത്. ഈ കഴക്കൂട്ടം ഹൈവേ ഞങ്ങൾ തുടങ്ങിയിട്ട്, എലിവേറ്റഡ് ഹൈവേ തുടങ്ങിയിട്ട് ഏകദേശം 1 വർഷമായി. ഇതിൻ്റെ ടോട്ടൽ പാലത്തിൻ്റെ നീളം ഏകദേശം 2.8 കിലോമീറ്റർ ഇൻക്ലൂഡിങ് അപ്രോച്ച് ആൻഡ് എക്സിറ്റ്. വീതി 21 മീറ്റേഴ്സ്, ദാറ്റ് ഈസ് 4 ലാൻ. കേരളത്തിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് ഹൈവേ ആണിത്, 4 ലാൻ ഹൈവേ. അപ്പോൾ ഏകദേശം ഞങ്ങൾ ഈ പാലത്തിൻ്റെ ഏകദേശം ഒരു 40 മുതൽ 45% വരെ ഞങ്ങൾ വർക്ക് പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇതിൽ മൊത്തമായിട്ട് ഞങ്ങൾക്ക് 60 തൂണുകളുണ്ട്. തുടങ്ങി ആറ്റുംകുഴി ജംഗ്ഷനിൽ നിന്നും തുടങ്ങി കഴക്കൂട്ടം ജംഗ്ഷൻ ക്രോസ് ചെയ്ത് അൽസാജിൻ്റെ മുമ്പേ വിജയ ബാങ്ക് വരെ, അതാണ് ഈ പാലത്തിൻ്റെ നീളം. അപ്പോൾ ഇതിൽ ഏകദേശം ഞങ്ങൾ ഇതിൽ 60 തൂണുകളുണ്ട്. പിന്നെ ഓരോ തൂണിൻ്റെയും ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ് ഇറ്റ് ഈസ് അറൗണ്ട് 35 മീറ്റേഴ്സ്. സോ ഈ 2.8 കിലോമീറ്റേഴ്സ് 60 സ്പാനുകളായിട്ടാണ് ഞങ്ങൾ ഈ പണി പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ ബാക്കിൽ കാണുന്നത് ഞങ്ങളുടെ സ്ലാബിൻ്റെ കോൺക്രീറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഓരോരോ സ്ലാബായിട്ട് ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പോൾ ഇതിൽ മൊത്തമായിട്ട് ഞങ്ങൾക്കിപ്പോൾ 60 തൂണുകളിൽ ഏകദേശം 50 തൂണ് വരെ ഞങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കി ഒരു 16-17 സ്പാനിൻ്റെ പണി കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ബാക്കി പ്രവർത്തനം തുടങ്ങുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് മാർച്ച് മാസം ഈ ലോക്ക്ഡൗൺ ആയ സമയത്തേക്ക് ഞങ്ങളുടെ ലേബേഴ്സ് ഒരുപാട് പേരെല്ലാം തിരിച്ചു പോയി. പിന്നെ കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻസ് ഒരുപാട്, ഞങ്ങൾക്ക് നിബന്ധനകൾ നമ്മുടെ പ്രവർത്തനത്തിന് വളരെ ഒരു ഹിൻഡ്രൻസ് ആയിരുന്നു. കുറച്ച് ദിവസം പണി നിർത്തേണ്ടി വന്നു. വീണ്ടും പുനരാരംഭിച്ചു. പക്ഷെ നമുക്ക് ഇതുവരെയായിട്ട് ആ ലേബർ സ്ട്രെങ്ത് തിരിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ടോട്ടലായിട്ട് ഏകദേശം 250 മുതൽ 300 ലേബർ വരെ പെർ ഡേ ഈ മെഷീനറി കൂടാതെ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കൊരു 100-120 ലേബറേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഞങ്ങൾ ലേബേഴ്സിനെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ബൈ എയർ ഞങ്ങൾ കൊണ്ടുവന്ന് ക്വാറന്റൈൻ ചെയ്ത് ജോലിയിലേക്ക് ഇറക്കുകയാണ്. ന്യൂസ് ഡെസ്ക് കൗമുദി TV.